ഹലോ ഗൈസ്, വെൽക്കം ടു ക്രിസ്ത്യൻ ടൈംസ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നമ്മളിവിടെ നോക്കാൻ പോകുന്ന ഒരു അനിമേ സീരീസിൻ്റെ റിവ്യൂ ആണ് നോക്കാൻ പോകുന്നത്. ചെയിൻസാ മാൻ എന്ന ഒരു അനിമയുടെ റിവ്യൂ ആണ് നോക്കാൻ പോകുന്നത്. അപ്പോൾ ആൾറെഡി നമ്മുടെ ചാനലിൽ ഒത്തിരി അനിമേ സീരീസുകളുടെയും ഒക്കെ റിവ്യൂ ഒക്കെ ചെയ്തിട്ടുണ്ട്. ആരെങ്കിലും കണ്ടില്ലെങ്കിൽ പ്ലേലിസ്റ്റ് ചെക്ക് ചെയ്ത് നോക്കിയാൽ മതി. അപ്പം നേരെ വീട്ടിലോട്ട് കിടക്കാം. ചെയിൻസാ മാൻ. അപ്പോൾ ഇത് വന്നൊരു പക്ക വയലൻസ് ഒക്കെ നിറഞ്ഞ ഭയങ്കര ഒരു R-rated ആയിട്ടുള്ള ഒരു സീരീസാണ്. അപ്പോൾ എല്ലാവരെയും ഈ ഒരു സീരീസ് കാണാൻ പറ്റില്ല. 18+ ആയിട്ടുള്ള സീരീസാണ്. പക്ഷേ ഒരു കിഡിലനായിട്ടുള്ള സീരീസാണ്. ഇതിന് തന്നെ ഒരു സീസൺ ഇപ്പോൾ വന്നിട്ടുള്ള 12 എപ്പിസോഡ്സാണ് അടങ്ങിയിട്ടുള്ളത്. ഞാൻ ഈ സീരീസ് നേരത്തെ കാണുമായിരുന്നു, പക്ഷേ ഞാൻ വിചാരിച്ചില്ല ഒത്തിരി സീസൺസ് ഒത്തിരി എപ്പിസോഡ്സ് കാണുമെന്നാണ് വിചാരിച്ചത്. അതുകൊണ്ടാണ് ഞാൻ കാണാത്തത്, അല്ലെങ്കിൽ നേരത്തെ കാണുമായിരുന്നു. പക്ഷേ ഇപ്പോഴാണ് മനസ്സിലായില്ല ഇത് വെറും 12 എപ്പിസോഡ്സേ ഉള്ളൂ. പക്ഷേ ഒരു കിഡിലനായിട്ടുള്ള സീരീസ്, വെറും 12 എപ്പിസോഡ്സ് വെച്ച് തന്നെ ഇത്രയ്ക്കും ഓസമായിട്ട് എങ്ങനെ ചെയ്യാൻ പറ്റുമെന്ന് അറിഞ്ഞുകൊണ്ട് അത്രയ്ക്കും കിഡിലനായിട്ടുള്ള ഒരു സീരീസാണ് ഒരു ചെയിൻസാ മാൻ. അപ്പം ഇതിൻ്റെ ഒരു റിവ്യൂ ഒന്ന് നമുക്ക് നോക്കാം. അപ്പോൾ ഈ ഒരു സീരീസിൻ്റെ പ്ലോട്ടിലോട്ട് വരികയാണെങ്കിൽ ഡെവിളാണ് ഈ ഒരു സീരീസിൻ്റെ മെയിൻ കോൺസെപ്റ്റ് ആയിട്ട് വരുന്നത്. ഡെവിൾസ് ഒക്കെ എന്ന് പറയാൻ പറ്റും. അപ്പോൾ ഇതിൽ വന്ന് മെയിൻ ക്യാരക്ടറായിട്ട് പറഞ്ഞിട്ട് ഡെഞ്ചി എന്ന് പറഞ്ഞൊരു ക്യാരക്ടറാണ്. അപ്പോൾ ഡെഞ്ചി വന്നൊരു എന്താ പറയുക, ഒരു ടീനേജ് ആയിട്ടുള്ള പയ്യനാണ്. വെറും 16 വയസ്സ് പ്രായമുള്ളൂ. അപ്പോൾ ഇവൻ്റെ അച്ഛനും അമ്മയൊക്കെ മരിച്ചു വരികയാണ്. അപ്പോൾ ഇവൻ്റെ അച്ഛൻ മരിക്കുന്നതിന് മുമ്പായിട്ട് തന്നെ ഒത്തിരി കടകൾ ഉണ്ടാക്കി വെച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ആ ഒരു കടങ്ങളൊക്കെ നീട്ടാൻ വേണ്ടി ഇവ നോക്കിയാൽ അതിന് ഇവന് പണം ആവശ്യമാണ്. സോ അങ്ങനെ ഇവ ഒത്തിരി ജോലിയൊക്കെ ചെയ്യാൻ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവ ഒരു ചെറിയ ഡെവിളിനെ കാണുന്നത്, ഒരു ചെയിൻസാ പോലത്തെ ഒരു ഡെവിളും. സോ ആ ഒരു ഡെവിളും ഇവനും തമ്മിൽ ഫ്രണ്ട്സ് ആവുകയാണ്. പിന്നീട് ഇവർ ഒരുമിച്ച് ചേർന്ന് ഒത്തിരി ജോലികൾ ചെയ്യാൻ, പ്രധാനമായിട്ട് ഇവർ ഡെവിൾസിനെയൊക്കെ ഹണ്ടൊക്കെ ചെയ്യാൻ, അങ്ങനെ ഇവ ഒത്തിരി പണങ്ങളും കാര്യങ്ങളൊക്കെ ഉണ്ടാക്കിയത്. പണം ഉണ്ടാക്കാൻ വേണ്ടി എന്തും ചെയ്യുമെന്നുള്ളൊരു നിലപാടിലാണ് ഈ ഒരു ഡെഞ്ചി ക്യാരക്ടർ ഉള്ളത്. സോ അങ്ങനെ ഇരിക്കുന്ന സമയത്താണ് ഇവൻ്റെ ലൈഫിൽ ഒരു വലിയൊരു സംഭവം നടക്കുന്നത്. അതായത് ഇവന് ഒരു വലിയൊരു ആപത്ത് സംഭവിക്കുകയാണ്. അങ്ങനെ ഇവൻ്റെ ജീവൻ രക്ഷിക്കാൻ വേണ്ടി ഈ ഒരു ഡെവിളാണെങ്കിൽ ഇവൻ്റെ ദേഹത്തായിട്ട് ബോണ്ട് ആവുകയാണ്, അങ്ങനെ ഒരു ഫ്യൂഷൻ പോലെ ചെയ്യും. സോ അങ്ങനെ ഇവനാണെങ്കിൽ ഒരു ഹ്യൂമൻ ഒരു ഡെവിൾ രണ്ടും കൂടി ചേർന്ന ഒരു രൂപത്തിലായി മാറുകയാണ്. അതാണ് ചെയിൻസാ മാൻ എന്ന് പറഞ്ഞ ഒരു ഫോമിൽ ഇവൻ മാറുകയാണ്. സോ അങ്ങനെ മാറി ഇവനെ പിന്നീട് ഈ ഒരു ഡെവിൾ ഹണ്ടേഴ്സ് ഗ്രൂപ്പിൽ ഇവൻ ചേരുകയാണ്. അതായത് ഡെവിൾ ഹണ്ടേഴ്സിൻ്റെ കുറച്ച് ഗ്രൂപ്പുണ്ട്, അവർ വന്ന് ഇവനെ അവരെ കൂടെ ചേർക്കുകയാണ്. പിന്നീട് നടക്കുന്ന കാര്യങ്ങളൊക്കെയാണ് ഈ ഒരു സീരീസിൽ എടുത്തു പറയേണ്ട ഒരു പ്ലോട്ട്. അപ്പോൾ ആൾറെഡി ഇതേപോലത്തെ പ്ലോട്ടിലുള്ള ഒത്തിരി സീരീസൊക്കെ നിങ്ങൾ ആൾറെഡി കണ്ടിട്ടുണ്ടാകും. ലൈക്ക് ഡീമൺ സ്ലേയറൊക്കെ ഏതാണ്ട് ഇതേപോലെയൊക്കെ വരും. പക്ഷേ അതിൽ നിന്നൊക്കെ ഈ സീരീസിന് ഡിഫറെൻ്റ് ആക്കി മാറ്റുന്നത് ഇതിൻ്റെ ചില അൺപ്രെഡിക്റ്റബിൾ ആയിട്ടുള്ള കാര്യങ്ങളും കൂടാതെ ഇതിലെ ഒരു വയലൻസും കാര്യങ്ങളൊക്കെ ഇന്ന് എടുത്തു പറയേണ്ടി വരും. കൂടാതെ തന്നെ മറ്റൊരു കാര്യം എടുത്ത് പറയാനെന്ന് വെച്ചാൽ, സാധാരണ ഇങ്ങനെ ഒരു സീരീസിലെ ഒരു മെയിൻ ക്യാരക്ടേഴ്സിൻ്റെ ഒരു ഗോൾ അല്ലെങ്കിൽ ആ ഒരു ഡ്രീം എന്ന് പറയുന്നത് ഭയങ്കര കോംപ്ലക്സ് ആയിരിക്കും. ഈ കാര്യം ചെയ്യണം ആ കാര്യം ചെയ്യണം എന്നൊക്കെ പറഞ്ഞ് ഭയങ്കര ഒരു വലിയൊരു ഡ്രീം ആയിരിക്കും സാധാരണ ഇതേപോലത്തെ സീരീസിലുള്ള മെയിൻ ക്യാരക്ടേഴ്സിൻ്റെ ഡ്രീം എന്ന് പറയുന്നത്. പക്ഷേ ഈ ഒരു ഡെഞ്ചിയുടെ പറഞ്ഞ ക്യാരക്ടറിൻ്റെ ആ ഒരു ഡ്രീം എന്ന് പറയുകയാണെങ്കിൽ ഭയങ്കര ഡിഫറെൻ്റ് ആയിട്ടുള്ള ഡ്രീമാണ്. സീരീസ് കണ്ടവർക്ക് മനസ്സിലാക്കാൻ പറ്റും. ഒരു കിടില ഡ്രീമിനെ പറയാൻ പറ്റും. അതാണ് ഇവൻ്റെ ഒരു ഗോൾ എന്ന് പറയുകയാണെങ്കിൽ. അപ്പോൾ അതൊക്കെ ഈ സീരീസിനെ വളരെ ഡിഫറെൻ്റ് ആയിട്ട് കാണിക്കുന്നുണ്ട്. നമ്മൾ ആൾറെഡി ചില സീരീസിലൊന്നും കണ്ട് മടുത്തൊരു കാര്യം വരാതെ ആ ഒരു ഹീറോ വന്ന് ഒരു ഡിഫറെൻ്റ് ആയിട്ടാണ് പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. ഒരുമാതിരി ഒരു ക്രേസി ആയിട്ടാണ് ഈ ഡെഞ്ചി കാണിച്ചിട്ടുള്ളത്. ഇവൻ്റെ ആ ഒരു ഡ്രീം ആയാലും ഇവൻ ചെയ്യുന്ന ചില കാര്യങ്ങളൊക്കെ വേറെ ലെവലായിട്ടുണ്ടാവും. ഇനിയൊന്ന് ഈ ഒരു സീരീസിൻ്റെ പോസിറ്റീവ് സൈഡിലോട്ട് വരാണെങ്കിൽ എടുത്ത് പറയാനില്ല ആക്ഷൻ സീക്വൻസ് ആണ്. ഇതിൻ്റെ ആക്ഷൻ സീക്വൻസിന് വേണ്ടി നിങ്ങൾ ഈ സീരീസ് കാണണമെന്നേ പറയാൻ പറ്റും. ലൈക്ക് ഇതിൽ മെയിൻ ക്യാരക്ടർ ഇപ്പം ചെയിൻസാ മാൻ ആണല്ലോ. അപ്പം ഈ ഒരു ചെയിനൊക്കെ വെച്ച് ഇങ്ങനെ ചെയ്യുന്ന കാര്യങ്ങളൊക്കെ ഈവൻ ഒത്തിരി R-rated ആയിട്ടുള്ള എലിമെൻറ്റ്സ് ഉണ്ട്. ലൈക്ക് ബ്രൂട്ടലായിട്ടുണ്ടാവും, നിറയെ വയലൻസ് ഒക്കെ കലർന്നൊരു സീരീസാണ്. ബ്ലഡൊക്കെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ തെറിക്കും. സോ ഇതിൻ്റെ ഒരു വയലൻസ് തന്നെയാണ് ഈ സീരീസിൻ്റെ ഏറ്റവും ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യം. കൂടാതെ തന്നെ ഇതിൻ്റെ ആക്ഷൻ സീക്വൻസ് എല്ലാം വേറെ ലെവലായിട്ടുണ്ടാവും. ഈവൻ ഒരു ട്രെയിൻ ഫൈറ്റ് സീക്വൻസ് ഒക്കെ ഉണ്ടാവും. അതൊക്കെ എന്താ പറയുക, ഭയങ്കര അൺപ്രെഡിക്റ്റബിൾ ആയിട്ടുള്ള ആക്ഷൻ സീക്വൻസ് തന്നെ പറയാൻ പറ്റും. കൂടാതെ തന്നെ ഇതിലുള്ള ചില കോമഡിയൊക്കെ സൂപ്പറായിട്ടുണ്ടാകും. കോമഡിയും എന്താ പറയുക ഇമോഷൻസ് രണ്ട് ബാലൻസ് തന്നെ പറയാൻ പറ്റും. കോമഡി ഒന്നും ഒരിടത്തും ക്രിഞ്ചായിട്ടൊന്നും തോന്നുന്നത് സൂപ്പറായിട്ടുണ്ടാവും, നല്ല ഫണ്ണായിട്ടുണ്ടാകും. കൂടാതെ തന്നെ ഇമോഷൻസും ഈ സീരീസിൽ ഭയങ്കര ഹൈലൈറ്റ് ആയിട്ടുള്ള കാര്യമാണ്. കാരണം ഇത്രയും ചുരുക്കം ഒരു എപ്പിസോഡ്സ് വെച്ച് തന്നെ എങ്ങനെ ഇവർ ഇത്രയ്ക്കും വലിയൊരു ഇമോഷൻസ് ബിൽഡ് ചെയ്യുന്നതെന്ന് നമുക്ക് അറിഞ്ഞുകൂടെ. കാരണം ചില ക്യാരക്ടേഴ്സിനൊക്കെ വല്ലാതെ പറ്റുമ്പം ഇപ്പം ഈവൻ ചില ക്യാരക്ടറൊക്കെ മരിക്കുമ്പോൾ നമുക്കത് ഭയങ്കരമായിട്ട് ഇമോഷനായിട്ട് ഫീൽ ആവും. കാരണം ഇത്രയും ചെറിയൊരു എപ്പിസോഡ് വെച്ച് കഴിഞ്ഞാൽ അവർ എങ്ങനെ ഇത് ചെയ്തെന്ന് ഒരു ഐഡിയയും ഇല്ല. കൂടാതെ ഈ ഒരു സീരീസിൻ്റെ അനിമേഷനെ പറ്റി എടുത്ത് പറയുന്നത്, ഇത് വന്നൊരു 2D സ്റ്റൈലിലാണ് ഇതിൻ്റെ അനിമേഷൻ ഉള്ളത്. പക്ഷേ ചില ഇടങ്ങളിൽ അതൊരു 3D സ്റ്റൈലായിട്ട് മാറുന്നുണ്ട്. ചില ആക്ഷൻ സീക്വൻസിലൊക്കെ ആ ഒരു 3D എഫക്റ്റും വരുന്നുണ്ട്. അനിമേഷൻ വേറെ ലെവലായിട്ടുണ്ട്. ഇനി വന്ന് ഇതിലെ ക്യാരക്ടേഴ്സിലോട്ട് നമ്മൾ കിടക്കുകയാണെങ്കിൽ ഡെഞ്ചി അല്ലാതെ വേറെ ക്യാരക്ടേഴ്സിലോട്ടൊക്കെ വരികയാണെങ്കിൽ മാക്കിമ എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടറിൽ വരുന്നുണ്ട്. ഭയങ്കര മിസ്റ്റീരിയസ് ആയിട്ടുള്ള ക്യാരക്ടറാണ്. എനിക്ക് തോന്നുന്നത് നിറയെ പേർക്ക് ഡെഞ്ചിക്ക് ശേഷം ഈ ഒരു ക്യാരക്ടർ ഫേവറേറ്റ് ആയിട്ടുണ്ടാകും. ഈ ഒരു ക്യാരക്ടറിനെ പറ്റിയുള്ള ഒരുപാട് ഡീറ്റെയിൽസും നമുക്ക് അറിഞ്ഞൂടാ, ബാക്ക് സ്റ്റോറിയോ ഒന്നും അറിഞ്ഞൂടാ.
ഈവൻ ഈ ക്യാരക്ടർ നല്ല ക്യാരക്ടറാണോ അരിക്ക ക്യാരക്ടറാണെന്ന് പോലും അറിഞ്ഞുകൂടോ, അതും ഒരു ഡൗട്ടായിട്ടാണ് ഉള്ളത്. ഇനി വരും സീസണിൽ ചിലപ്പം ഈ ഒരു ക്യാരക്ടറിനെ പറ്റിയുള്ള ഡീറ്റെയിൽസ് നമുക്ക് കിട്ടുമായിരിക്കും. കൂടാതെ വന്ന് പവർ എന്ന് പറഞ്ഞ ഒരു ക്യാരക്ടർ പറഞ്ഞുണ്ട്. ഒരുമാതിരി ഡെവിൾ പോലത്തെ ഒരു ക്യാരക്ടറാണ്. ഡെവിൾ എന്ന് പറയാൻ പറ്റില്ല, ഒരുമാതിരി ഡെവിളും ഹ്യൂമനും ഒക്കെ ചേർന്ന് ഏതാണ്ട് അങ്ങനെയുള്ള ഒരു ക്യാരക്ടറാണ്. ഒരുമാതിരി ക്രേസി ആയിട്ടാണ് ഈ ക്യാരക്ടറിനെ കാണിച്ചിട്ടുള്ളത്. ബട്ട് ഭയങ്കര ഫണ്ണായിട്ടുണ്ടാവും ഈ ക്യാരക്ടർ. പിന്നെ വന്ന് ആക്കിന്ന് പറഞ്ഞ ക്യാരക്ടർ വന്നു ഭയങ്കര സീരിയസ് ആയിട്ട് ഒരു കൂളായിട്ടുള്ള ക്യാരക്ടർ എന്നുള്ള രീതിയിലാണ് പ്രസൻറ്റ് ചെയ്തിട്ടുള്ളത്. പിന്നെ വന്ന് ഹിമിനോ എന്ന ഒരു ക്യാരക്ടർ വന്നിട്ടുണ്ട്. ഹിമിനോ എന്ന് പറഞ്ഞ ക്യാരക്ടർ എനിക്ക് തോന്നുന്നു നിറയെ പേർക്ക് ഫേവറേറ്റ് ആയിട്ടുണ്ടാവുന്ന തോന്നുന്ന ഒരു കൂളായിട്ടുള്ള ഒരു ക്യാരക്ടറാണ്. ഇനി വന്ന് വില്ലന്മാരിലോട്ട് വരികയാണെങ്കിൽ ഈ ഒരു സീരീസിലെ മെയിൻ വില്ലനായിട്ട് ഗൺ ഡെവിലിനെയാണ് കാണിച്ചിട്ടുള്ളത്. ബട്ട് ഗൺ ഡെവിൽ വന്നിട്ടില്ല. ബട്ട് ഗൺ ഡെവിൽ എന്നുള്ളൊരു ഇമ്പാക്റ്റ് ഈ ഒരു സീരീസിൽ അവർ ക്രിയേറ്റ് ചെയ്യുന്നുണ്ട്. ഒരു വലിയൊരു വില്ലൻ എന്നുള്ള രീതിയിലാണ് പുഷ് ചെയ്തിട്ടുള്ളത്. ഇനി വരും സീസണിൽ നമുക്ക് ഈ ഗൺ ഡെവിലിനെ കാണാൻ പറ്റും. ഒരു കിടിലൻ വില്ലനായിട്ടാണ് പുഷ് ചെയ്തിട്ടുള്ളത്. ബട്ട് ഈ ഒരു സീരീസിൽ വേറൊരു വില്ലൻ പറഞ്ഞുണ്ട്. ഐ തിങ്ക് കട്ടാന മാൻ എന്തോ ആണെന്നാണ് തോന്നുന്നത്. ആ ഒരു വില്ലൻ വന്ന് സൂപ്പറായിട്ടുണ്ടായിരുന്നു. ആ വില്ലൻ്റെ ആ ഒരു ആക്ഷൻ സീക്വൻസ് ഒക്കെ അൺപ്രെഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു ആക്ഷൻ സീക്വൻസ് ആണ്. ഇങ്ങനെയൊക്കെ ഇവൻ ചെയ്യുമെന്ന് ആരും വിചാരിച്ചിട്ടുണ്ടാവില്ല. അങ്ങനെ ചില ആക്ഷൻ സീക്വൻസ് ഒക്കെ ഈ വില്ലനെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ലാസ്റ്റ് മാത്രമാണ് വില്ലൻ്റെ കാര്യം കുറച്ച് കഷ്ടമായി പോയത്. പിന്നെ വന്ന് ഈ ഒരു സീരീസിൻ്റെ നെഗറ്റീവ് സൈഡിലോട്ട് വരികയാണെങ്കിൽ എനിക്ക് ഈ സീരീസിൽ നെഗറ്റീവായിട്ട് വലുതായിട്ട് ഒന്നും തോന്നിയില്ല. ഈവൻ ഇതിലെ എപ്പിസോഡ്സ് കുറച്ച് കുറവാണ്. വെറും 12 എപ്പിസോഡ്സേ ഉള്ളൂ. കുറച്ചും കൂടി എപ്പിസോഡ്സ് ഉണ്ടായിരുന്നെങ്കിൽ കൊള്ളാമെന്നാണ് തോന്നിയത്. കാരണം അത്രയ്ക്ക് ഇൻട്രസ്റ്റിംഗ് ആയിരുന്നു ഈ ഒരു സീരീസ്. അപ്പോൾ ആൾറെഡി ഈ ഒരു ചെയിൻസാ മാൻ എന്ന് പറഞ്ഞ സീരീസ് എങ്ങനെ ഉണ്ടാകുമെന്ന് ചോദിക്കാൻ എനിക്കൊരു സൂപ്പർ ആയിട്ടുള്ള ഒരു സീരീസാണ്. വേറെ ലെവൽ അനിമി സീരീസിനെ പറയാൻ പറ്റൂ. ടൈമുള്ളവർ എന്തായാലും കണ്ടു നോക്കുക. അത്രയ്ക്ക് കിടിലനായിട്ടുള്ള ഒരു സീരീസാണ്. ഈ വയലൻസ് ഒക്കെ അധികമാണ്. അപ്പം അതൊക്കെ ഒന്ന് മനസ്സിൽ വെച്ചിട്ട് വേണം കാണാൻ. കാരണം വയലൻസ് പ്ലസ് 80+ ആയിട്ടുള്ള സീരീസാണ്. അപ്പോൾ അത് ഓർമ്മയിലിരിക്കണം. ബട്ട് അതല്ലാതെ ഇതൊരു ഓസം ആയിട്ടുള്ള സീരീസാണ്. ടൈമുള്ളവർ ചെക്ക് ചെയ്ത് നോക്കുക ചെയിൻസാ മാൻ. അപ്പോൾ ഈ സീരീസ് ആൾറെഡി കണ്ടവരുണ്ടെങ്കിൽ നിങ്ങൾ അഭിപ്രായങ്ങൾ കമൻറ്റ് പറഞ്ഞേക്കുക. കൂടാതെ തന്നെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക. ചില ആദ്യമായിട്ട് തന്നെ കാണിക്കുക മറക്കാതെ തന്നെ സബ്സ്ക്രൈബ് കൂടി ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അടുത്തൊരു വീഡിയോയിൽ കാണാം. താങ്ക് യു ഗൈസ്. Hold me close till I get up. Time is barely on our side. I don't wanna waste what's left. The storms we chase are leading us, and love is all we'll ever trust.